പന്നിക്കോട് കെ എസ് ഇ ബി ഓഫീസിനെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ സതീഷ് കുമാർ പി പി ഈ വരുന്ന ഓഗസ്റ്റ് 26-ന് സർവീസിൽ നിന്നും പടിയിറങ്ങുന്നു. 1996 ജനുവരി 8-ന് കെ എസ് ഇ ബി ലിമിറ്റഡിൽ ലൈൻമാനായി മുക്കം ഇലക്ട്രിക്കൽ സെക്ഷനിൽ ജോലിയിൽ പ്രവേശിച്ച സതീഷ് കുമാർ വിവിധ തസ്തികകളിലും സ്ഥലങ്ങളിലും ജോലി ചെയ്ത ശേഷമാണ് പന്നിക്കോട് ഇലക്ട്രിക്കൽ സെക്ഷനിൽ നിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറായി വിരമിക്കുന്നത്. പന്നിക്കോട് കെ എസ് ഇ ബി ഓഫീസിനെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ സതീഷ് കുമാർ പി പി ആണ് സർവീസിൽ നിന്നും ഈ വരുന്ന ഓഗസ്റ്റ് 26-ന് പടിയിറങ്ങുന്നത്. സതീഷ് കുമാർ പി പി 1996 ജനുവരി 8-ാം തീയതിയാണ് കെ എസ് ഇ ബി ലിമിറ്റഡിൽ ലൈൻമാനായി ഇലക്ട്രിക്കൽ സെക്ഷൻ മുക്കത്ത് ജോലിയിൽ പ്രവേശിച്ചത്. പിന്നീട് പി എസ് സി മീറ്റർ റീഡർ ലിസ്റ്റ് വഴി 1996 ജൂൺ മാസത്തിൽ കാസർഗോഡ് നീലേശ്വരം സെക്ഷനിൽ മീറ്റർ റീഡറായി നിയമിതനായി. തുടർന്ന് മാവൂർ സെക്ഷനിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുകയും 99 നവംബർ വരെ മീറ്റർ റീഡർ തസ്തികയിൽ ജോലി ചെയ്യുകയും ചെയ്തു. അതേമാസം ഓവർസിയർ പദവിയിലേക്കും തുടർന്ന് സബ് എഞ്ചിനീയർ തസ്തികയിലേക്കും സ്ഥാനക്കയറ്റം ലഭിച്ച അദ്ദേഹം 2006 ഇലക്ട്രിക്കൽ സെക്ഷൻ വൈത്തിരിയിലും പിന്നീട് ഇലക്ട്രിക്കൽ സെക്ഷൻ മാവൂരിലും ജോലി ചെയ്തു. 2012 കുന്നമംഗലം സബ്സ്റ്റേഷനിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും പിന്നീട് അമ്പലപ്പറമ്പ് സബ്സ്റ്റേഷൻ, തിരുവമ്പാടി ഇലക്ട്രിക്കൽ സെക്ഷൻ എന്നിവിടങ്ങളിൽ സേവനം നടത്തിയതിനു ശേഷമാണ് പന്നിക്കോട് ഇലക്ട്രിക്കൽ സെക്ഷനിൽ എത്തിയത്. 2023 ഓഗസ്റ്റ് 26-ന് പന്നിക്കോട് ഇലക്ട്രിക്കൽ സെക്ഷനിൽ നിന്ന് അർഹമായ വിരമിക്കൽ ലഭിക്കുന്ന സതീഷ് കുമാർ തൻ്റെ സർവീസിൽ കൈകാര്യം ചെയ്തിട്ടുള്ള എല്ലാ തസ്തികകളിലും ജോലി ചെയ്തിട്ടുള്ള എല്ലാ ഓഫീസുകളിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് തൻ്റെ സഹപ്രവർത്തകരുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും ലഭിക്കുന്ന സ്വീകാര്യത ഈ ആദരണീയ സ്ഥാപനത്തോടും പൊതുജനങ്ങളോടും അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും വിട്ടുവീഴ്ചയില്ലാത്ത സേവനത്തിൻ്റെയും തെളിവാണ്. ന്യൂസ് ബ്യൂറോ മുക്കം.